ഇതൊരു പ്രോഡക്റ്റ് പ്രൊമോഷൻ വീഡിയോ അല്ല, മറിച്ച് എൻ്റെ യൂസർ റിവ്യൂ മാത്രമാണ്. എനിക്ക് അലർജി ഉണ്ടായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഏത് കാലാവസ്ഥയാണെങ്കിലും ചുമ, ജലദോഷം, തൊണ്ടവേദനയൊക്കെ വരാറുണ്ട്. ഈ ഇടയ്ക്കാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ തത്വ ലേ കഫേ എന്ന് പറഞ്ഞ തൃശ്ശൂർ ബേസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ കപ്പീറോ എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് കാണുന്നത്. കുരുമുളക്, തിപ്പല്ലി, ചുക്ക്, പനഞ്ചക്കര ഇങ്ങനെ 4 ഐറ്റംസ് പൊടിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റാണത്. നല്ല ചൂടുള്ള വെള്ളത്തിൽ നമുക്ക് മിക്സ് ചെയ്ത് കുടിക്കാം. ഞാൻ പൊതുവേ കട്ടൻ ചായയിലാണ് ഇത് മിക്സ് ചെയ്ത് കുടിക്കാറ്. നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ഡ്രിങ്ക് തന്നെയാണ്. പാക്കേജിംഗ് ഒക്കെ നല്ല രസമുള്ളൊരു പ്രീമിയം രീതിയിലുള്ള പാക്കേജിംഗ് ഒക്കെയാണ്. 200 രൂപയാണ് ഡെലിവറി അടക്കം ഇവർ ചാർജ് ചെയ്തത്. ഞാൻ പല പ്രോഡക്ട്സുകളും ഇങ്ങനെ ഇടയ്ക്ക് ട്രൈ ചെയ്യാറുണ്ട്. എനിക്കിത് സോഷ്യൽ മീഡിയയിൽ കണ്ട അത്രയും വലിയൊരു ഹൈപ്പ് ഫീൽ ചെയ്തില്ല. പക്ഷേ ഇത് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് നമുക്ക് ഭയങ്കര റിലാക്സിങ്, അതുപോലെ ത്രോട്ടിനൊക്കെ നല്ല സുഖമാണ്.